ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ എന്തോ ഡിസ്റ്റർബൻസ് ഉണ്ട്. ശബ്ദം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതം നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രീഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാമതായ നഗരഗ്രാമതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രീഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ വംശാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോദ്ഗളിതം ഫലം സുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹുരസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീകൃഷ്ണ മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാതന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 7 ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. ശ്ലോകം 13-14. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ മൃതേ കൗരവസൃഞ്ജയാനാം വീരേഷ്വതോ വീരഗതിം ഗതേഷു മൃഗോദരാഭിത്തഗതാഭിമർഷ ഭഗ്നോരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ ഭർത്തുഃ പ്രിയം ദ്രൗണിരിതി സ്മ പശ്യൻ കൃഷ്ണാസുതാനാം സ്വപതാം ശിരാംസി ഉപാഹരദ്വിപ്രിയമേവ തസ്യാ ജുഗുപ്സിതം കർമ്മ വികർഹയന്തി. എല്ലാവർക്കും ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ മൃതേ കൗരവസൃഞ്ജയാനാം വീരേഷ്വതോ വീരഗതിം ഗതേഷു
വീരേഷു വീരഗതീഗതേഷു മൃഗോദരാവിദ്ധഗതാഭിമർശ ഭഗ്നോരുദണ്ഡേ ഭഗ്നോരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ ധൃതരാഷ്ട്രപുത്രേ യം ദ്രൗണിരിതി സ്മ പശ്യൻ പശ്യൻ കൃഷ്ണാസുതാനാം സുപദാം ശിരാംസി കൃഷ്ണസുതാനാം സ്വപദാം ശിരാംസി ഉപാഹരദ്ഭുപ്രിയമേവ തസ്യ ജുഗുപ്സിതം കർമ്മ വികർഹയന്തി ഹരേ കൃഷ്ണ. യഥാ എപ്പോൾ യുദ്ധക്കളത്തിൽ കൗരവർ ധൃതരാഷ്ട്രരുടെ പക്ഷത്തുള്ളവർ ശൃംജയാന പാണ്ഡവ പക്ഷത്തുള്ളവരുടെ വീരേഷു യോദ്ധാക്കളുടെ അധോ അപ്രകാരം വീരഗതി വീരയോദ്ധാക്കൾക്ക് അർഹമായ പ്രാപ്യസ്ഥാനം ഗതേഷു പ്രാപ്തമായി തീർന്ന ശേഷം ത്രിഗോദര ഭീമൻ പാണ്ഡവരിൽ രണ്ടാമൻ ആവിദ്ധ മർദ്ദിക്കപ്പെട്ടു ഗതയാൽ അഭിമർശ വിലപിച്ചുകൊണ്ട് ഭഗ്ന തകർക്കപ്പെട്ടു ഉരുദണ്ഡേ നട്ടെല്ല് ധൃതരാഷ്ട്രപുത്രൻ ഭർത്തുഹു യജമാനന്റെ പ്രിയമായത് ദ്രൗണിഹി ദ്രോണാചാര്യന്റെ പുത്രൻ ഇതി അപ്രകാരം സ്മ ആകും പശ്യൻ കണ്ടിട്ട് കൃഷ്ണ ദ്രൗപദി സുദാന പുത്രരുടെ സ്വപതാം ഉറങ്ങുന്ന വേളയിൽ ശിരാംസി ശിരസുകൾ പാഹരത് ഉപഹാരമായി സമർപ്പിച്ചു വിപ്രിയം അപ്രിയമായത് ഏവ പോലെ തസ്യ അദ്ദേഹത്തിന്റെ ജുഗുപ്സിതം അത്യന്തം നീചമായ കർമ്മ പ്രവൃത്തി വിഗർഹയന്തി നിരാകരിക്കുന്നു. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശ്ല പ്രഭുപാധിച്ച് കൗരവപക്ഷത്തെയും പാണ്ഡവ പക്ഷത്തെയും വീരയോദ്ധാക്കൾ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വധിക്കപ്പെടുകയും വീരമൃത്യു വധിച്ച ആ യോദ്ധാക്കൾക്ക് അവർക്ക് അർഹമായ പ്രാപ്യസ്ഥാനം ലഭ്യമാകുകയും ചെയ്തതിനു ശേഷം ഭീമസേനന്റെ ഗതയാൽ പ്രഹരമേറ്റ ധൃതരാഷ്ട്രപുത്രൻ നട്ടെല്ലു തകർന്ന് വിലപിച്ചുകൊണ്ട് നിലംപതിച്ചപ്പോൾ ദ്രോണാചാര്യസുതൻ അശ്വത്ഥാമാവ് തന്റെ യജമാനന് സംതൃപ്തിയാകുമെന്ന് വിഡ്ഢിത്തമായി ചിന്തിച്ചുകൊണ്ട് നിദ്രയിലായിരുന്ന ദ്രൗപദിയുടെ 5 പുത്രരുടെയും ശിരച്ഛേദം ചെയ്ത് ദുര്യോധനന് ഉപഹാരമായി അർപ്പിച്ചു. എന്നാൽ ദുര്യോധനൻ ഈ അതിനിഷ്ഠൂരമായ പ്രവൃത്തിയെ നിരാകരിച്ചു എന്ന് മാത്രമല്ല ലവലേശം പോലും സംപ്രീതനായുമില്ല. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ ഇവിടെ കണ്ടുവന്നത് എന്തായിരുന്നു? ഈ ഒരു അധ്യായത്തിൽ നമ്മൾ കണ്ടത് തുടക്കത്തില് നാരദ ബ്രഹ്മർഷി പോയതിനു ശേഷം വ്യാസദേവൻ പിന്നീട് എന്ത് ചെയ്തു എന്ന് ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട് ചോദിക്കുന്നുണ്ടായി അല്ലെ. പിന്നെ തന്റെ ആശ്രമ സ്ഥലമായ ശമ്യാപ്രാസത്തില് സരസ്വതി നദിയുടെ തീരത്ത് ശമ്യാപ്രാസത്തില് അദ്ദേഹം നാരദ ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്തതിന് പ്രകാരം ഭഗവാനെ ധ്യാനിച്ചു. ഗുരു എങ്ങനെയാണോ പറഞ്ഞു കൊടുത്തത് അതിന് പ്രകാരം ഭഗവാനെ ധ്യാനിച്ചു. ഭഗവാനെ തന്റെ ബഹിരംഗ ശക്തിയോടും തന്റെ എല്ലാ പൂർണ്ണ അവതാരങ്ങളോടും കൂടി ദർശിച്ചു ആര്? വേദവ്യാസൻ അല്ലെ. അതിനുശേഷം ശ്രീമദ് ഭാഗവതം രചിച്ചു. ശ്രീമദ് ഭാഗവതം രചിച്ചിട്ട് ആദ്യം ആരാണ് ശിഷ്യനായിട്ട് പറഞ്ഞു കൊടുത്തത്? ശുകദേവ ബ്രഹ്മർഷി. അദ്ദേഹത്തിന്റെ തന്നെ പുത്രനായിട്ടുള്ള ശ്രീ ശുകദേവ ബ്രഹ്മർഷിക്കാണ് ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു കൊടുത്തത്. അപ്പോ ശൗനകാദി മഹർഷിമാര് സൂതഗോസ്വാമിയോട് ചോദിക്കുകയാണ്, ജന്മനാ തന്നെ മുക്താത്മാവായിട്ടുള്ള, അതായത് ഗൃഹം ഉപേക്ഷിച്ച് പോവുകയാണ് ശുകദേവ ബ്രഹ്മർഷി ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ടു അതല്ലേ, ആദ്യത്തെ അധ്യായത്തിൽ തന്നെ ശുകദേവ ബ്രഹ്മർഷിയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള ശുകദേവ ബ്രഹ്മർഷിക്ക് എങ്ങനെയാണ് ശ്രീമദ് ഭാഗവതം ശാസ്ത്രത്തിൽ ഇത്രയും ആകർഷണം വന്നത് എന്ന് ചോദിച്ചു. അപ്പോ സൂത ഗോസ്വാമി മറുപടി പറഞ്ഞു അല്ലെ, ഇവൻ മുക്താത്മാക്കളായിട്ടുള്ളവർക്ക് പോലും അതീന്ദ്രിയമായ ആനന്ദം പകരുന്നതാണ് ഭഗവാന്റെ കഥകള് അല്ലെ. ഭഗവാനെ കുറിച്ച് കേൾക്കാൻ അവർക്കും ആകർഷണമുണ്ട്. ഭഗവാൻ അത്രയധികം ആകർഷകനാണ് എന്ന് പറഞ്ഞു കൊടുത്തു. പിന്നീട് ഇവിടെ ഭാഗവതം പറഞ്ഞു കൊടുക്കാൻ തുടങ്ങാണ് സൂത ഗോസ്വാമി ശൗനകാദി മഹർഷിമാർക്ക്. തുടങ്ങുന്നത് എവിടെ വെച്ചാണ്? ദ്രൗണി, അതായത് അശ്വത്ഥാമാവ് ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളിടത്ത്, ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു എന്നിടത്താണ് തുടങ്ങുന്നത് അല്ലെ. ഇവിടെ പറയാണ്, കഥ പറഞ്ഞു തുടങ്ങാണ്. കൗരവപക്ഷത്തെയും പാണ്ഡവ പക്ഷത്തെയും വീരയോദ്ധാക്കൾ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വധിക്കപ്പെടുകയും ഒരു സിറ്റുവേഷൻ ഏതാണ്? മഹാഭാരത യുദ്ധം കഴിഞ്ഞ ഉടനെയുള്ള സിറ്റുവേഷൻ ആണ്. എല്ലാ
വീരയോദ്ധാക്കളും, അതായത് നമ്മള് ഭഗവത്ഗീതയിൽ കണ്ടു, നിങ്ങൾ 5 പേരൊഴികെ, പാണ്ഡവർ 5 പേരൊഴികെ എല്ലാവരും ഈ യുദ്ധത്തിൽ കൊല്ലപ്പെടും എന്ന് അർജുനനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഭഗവാൻ, അല്ലെ? 11ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയില് എല്ലാവരും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് ചതഞ്ഞറിഞ്ഞു പോകുന്നത് കാണാൻ അർജുനന് കഴിഞ്ഞു. അപ്പോ നിങ്ങൾ 5 പേര് മാത്രമേ ബാക്കിയാവുള്ളൂ എന്ന് അപ്പൊ തന്നെ ഭഗവാൻ പറഞ്ഞാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കൗരവ പക്ഷത്തെയും പാണ്ഡവ പക്ഷത്തെയും വീരയോദ്ധാക്കൾ കുരുക്ഷേത്ര യുദ്ധത്തിൽ വധിക്കപ്പെടുകയും വീരമൃത്യു വധിച്ച ആ യോദ്ധാക്കൾക്ക് അവർക്ക് അർഹമായ പ്രാപ്യസ്ഥാനം ലഭ്യമാകുകയും ചെയ്തതിന് ശേഷം, ഇപ്പോ വീരമൃത്യു വരിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഈ ക്ഷത്രിയനായിട്ടുള്ള ആൾക്കാര് യുദ്ധം പ്രിഫർ ചെയ്യുന്നതിന്റെ കാരണം, അവർ ഒരു വേള തോറ്റുപോയാലും അവർക്ക് വീരസ്വർഗമാണ് ലഭിക്കുക, അവർക്ക് സ്വർഗത്തിലേക്കാണ് ഷിഫ്റ്റ് ചെയ്യുക, അവർക്ക് ഒരിക്കലും അത് താഴ്ചയല്ല കൊടുക്കുക. അപ്പോ യുദ്ധത്തില് മരിച്ച എല്ലാവർക്കും മുക്തിയാണ് അവിടെ, ഭഗവാന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് എല്ലാവരും മരിക്കുന്നത്, അല്ലെ? അപ്പോ ഭഗവാന്റെ പ്രസൻസിൽ മരിക്കുക എന്നുള്ള ആ ഒരു ഇത് എല്ലാവർക്കും സൗഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോ അവർക്ക് അർഹമായ പ്രാപ്യസ്ഥാനം ലഭിച്ചതിന് ശേഷം ഭീമസേനന്റെ ഗദയാൽ പ്രഹരമേറ്റ ധൃതരാഷ്ട്രപുത്രൻ, അതായത് ദുര്യോധനൻ, നട്ടെല്ല് തകർന്ന് വിലപിച്ചുകൊണ്ട് നിലംപതിച്ചപ്പോൾ ദ്രോണാചാര്യരുടെ പുത്രനായിട്ടുള്ള അശ്വത്ഥാമാവ്, അതായത് അശ്വത്ഥാമാവിന് ഭയങ്കരമായിട്ടുള്ള എന്താ പറയാ, ഈ യജമാനനോടുള്ള സ്നേഹയിൽ എന്താണ് അതെന്തോ ഒരു പേര് പറയും, മറന്നുപോയത്. അപ്പൊ ആ യജമാനോടുള്ള വല്ലാത്ത ഒരു സ്നേഹം, അതിയായ സ്നേഹം കാരണം അദ്ദേഹം എന്താ ചെയ്തത്? അയാൾക്ക് തൃപ്തിയാകും എന്ന് കരുതി വിഡിത്തമായി ചിന്തിച്ചുകൊണ്ട് അവിടെ ടെന്റിൽ ഉറങ്ങുകയായിരുന്നു. അതായത് യുദ്ധം കഴിഞ്ഞതേ ഉള്ളൂ, ആരും ഭൂമി വിട്ടു പോയിട്ടില്ല, അല്ലെ? അപ്പൊ അവിടെ ഉറങ്ങുകയായിരുന്ന ദ്രൗപദിയുടെ പുത്രന്മാര്, 5 പുത്രന്മാര്, അവരെ വധിച്ചു, ശിരച്ഛേദം ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. നിദ്രയിലായിരുന്ന ദ്രൗപദിയുടെ 5 പുത്രന്മാരെയും ശിരച്ഛേദം ചെയ്ത് ദുര്യോധനന് ഉപഹാരമായി അർപ്പിച്ചു. അപ്പൊ അവരുടെ തല, അല്ലെ, ശിരച്ഛേദം ചെയ്തിട്ട് ആ കുട്ടികളുടെ തല ദുര്യോധനൻ ഏതവസ്ഥയിലാണ് കിടക്കുന്നത്? തൊട പൊട്ടിയിട്ട് തകർന്ന് മൃതപ്രായനായിട്ട് മരണാസന്ന മൃത്യുവായിട്ട് കിടക്കുകയാണ് ദുര്യോധനൻ. ആ സമയത്ത് അദ്ദേഹത്തിന് ഉപഹാരമായിട്ട് അർപ്പിച്ചു എന്നാണ് പറയുന്നത്. അതായത് യുദ്ധത്തിൽ തോറ്റുപോയെങ്കിലും ഞാൻ അവരെ വധിച്ചു കഴിഞ്ഞു, അതായത് ഇനി ആരും ഈ ഭൂമിയില് പാണ്ഡവര് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവകാശികൾ ആരും ഇല്ലാതെയാവുകയാണല്ലേ, ഈ 5 മക്കളും ഇല്ലാതെയായി കഴിഞ്ഞാൽ. അപ്പൊ സന്തോഷത്തോടെ ദുര്യോധനൻ മരിച്ചോട്ടെ എന്ന് കരുതിയാണ് ദ്രൗണി, അശ്വത്ഥാമാവ് ഈ പ്രവൃത്തി ചെയ്തത്. പക്ഷേ ദുര്യോധനൻ അതിനെ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്തത്? ദുര്യോധനൻ ഈ അതിനിഷ്ഠൂരമായ പ്രവൃത്തിയെ നിരാകരിച്ചു എന്ന് മാത്രമല്ല, ലവലേശം പോലും സംപ്രീതനായുമില്ല. ഈ ആസന്ന മൃത്യു ആവുമ്പോഴാണ് എല്ലാവർക്കും അവനവന്റെ ദുഷ്പ്രവർത്തികളെ കുറിച്ചൊരു ചിന്ത ഉണ്ടാവുക, അല്ലെ? അപ്പൊ ആ സമയത്ത് ദുര്യോധനൻ ഒരു ഇത്തിരി സോഫ്റ്റ് ആയിട്ടുള്ള മനസ്ഥിതി ഉള്ളതുകൊണ്ടാവണം ഈ പ്രവൃത്തി ഒട്ടും തന്നെ അംഗീകരിച്ചില്ല എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും ദുര്യോധനന് ഒട്ടും സന്തോഷം തോന്നിയില്ല, ദ്രൗപദിയുടെ 5 മക്കളുടെ തല കണ്ടിട്ട് ഒട്ടുമേ സന്തോഷം തോന്നിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. എവിടെ വെച്ചാണോ ഭഗവാൻ സ്വയം അദ്ദേഹത്തെ സംബന്ധിച്ച് ഭഗവത്ഗീതയിൽ അരുളി ചെയ്തത്, ആ കുരുക്ഷേത്ര പോർക്കളത്തിലെ യുദ്ധാന്ത്യത്തിലാകുന്നു ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കർമ്മങ്ങളെ പ്രതിപാദിക്കുന്ന അതീന്ദ്രിയ വിഷയങ്ങളുടെ ആരംഭം. ഓ, ശ്രീമദ് ഭാഗവതം ആരംഭിക്കുന്നത് ആ കുരുക്ഷേത്ര ഭൂമിയിലെ യുദ്ധം അവസാനിച്ച് ആ ഒരു സിറ്റുവേഷനിലാണ് ശ്രീമദ് ഭാഗവതം, ഭഗവാനെ സംബന്ധിക്കുന്ന ഈ ശാസ്ത്രം ആരംഭിക്കുന്നത്. നമുക്കറിയാം ഭഗവത്ഗീതയും അതേ സമയത്താണ്, ആ യുദ്ധം തുടങ്ങുന്ന സമയത്താണ് ഭഗവത്ഗീത ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലെ? ഈ യുദ്ധം അവസാനിക്കുന്നിടത്ത് വെച്ചാണ് ഭാഗവതം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോ ഭഗവത്ഗീത കഴിയുന്നിടത്തു നിന്നാണ് ഭാഗവതം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നു. ആകയാൽ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങളാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാകയാൽ ഗീത കൃഷ്ണകഥ അഥവാ കൃഷ്ണ സംബന്ധ വിഷയങ്ങളാകുന്നു. അപ്പോ ഭഗവാനെ സംബന്ധിക്കുന്നതെല്ലാം എന്താണ്? അതീന്ദ്രിയ ശാസ്ത്രമാണ്, അല്ലെ? അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതയും ഭാഗവതവും അതീന്ദ്രിയ വിഷയങ്ങളാണ്. ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടത് കൊണ്ട് ഭഗവത്ഗീതയും എന്താണ്? കൃഷ്ണകഥ എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണകഥ കേൾക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവത്ഗീതയും കേൾക്കാം, നമുക്ക് ഭാഗവതവും കേൾക്കാം, രണ്ടും കൃഷ്ണകഥയാണ്. കാരണം ഭഗവാനെ സംബന്ധിക്കുന്നതാണ്. ഒന്ന് ഭഗവാനാൽ പറയപ്പെട്ടിട്ടുള്ളതും മറ്റൊന്ന് ഭഗവാനെ സംബന്ധിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ സംബന്ധിക്കുന്നതുമായ വിഷയമാണ് ഭാഗവതം. ഭഗവാനെ സംബന്ധിച്ച് അരുളി ചെയ്യപ്പെട്ടവയാകയാൽ ശ്രീമദ് ഭാഗവതവും കൃഷ്ണകഥയാകുന്നു. തന്റെ കൽപ്പനയാൽ ഈ ഇരു കൃഷ്ണ കഥകളെയും സംബന്ധിച്ച് ഏവരും അറിഞ്ഞിരിക്കണം എന്ന് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു. ഒരു കൃഷ്ണഭക്തന്റെ വേഷത്തിൽ സ്വയം വന്ന ശ്രീകൃഷ്ണൻ തന്നെയാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാനും
ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവും പറയുന്നത് അഭിന്നമാണ്. അപ്പോ ഭഗവാന്റെ തന്നെ ഭക്ത അവതാരമാണ് ചൈതന്യ മഹാപ്രഭു അല്ലെ. അപ്പോ അങ്ങനെയുള്ള ചൈതന്യ മഹാപ്രഭു പറയുന്നത് എന്താണ്, ഈ ഭഗവത്ഗീതയും ഭാഗവതവും നമ്മൾ ശരിക്കും അറിയണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ചൈതന്യ മഹാപ്രഭു. മഹാപ്രഭു എന്താ നമ്മളോടൊക്കെ പറയുന്നത്, യാരെ ദേഖോ താരെ കഹോ കൃഷ്ണ ഉപദേശ, ഇതാണ് ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ എല്ലാവരോടും ഭഗവാന്റെ ഉപദേശം പറയുന്നത് ഭഗവത്ഗീതയാണ്. പിന്നെ ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. ഭാരതത്തിൽ ഭൂജാതരായവരെല്ലാം ഇത്തരം കൃഷ്ണകഥകളെ സഗൗരവം മനസ്സിലാക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു അഭിലഷിച്ചു. അപ്രകാരം പൂർണ്ണ സാക്ഷാത്കാരം പ്രാപ്തമാക്കിയ ശേഷം ആ അതീന്ദ്രിയ സന്ദേശങ്ങൾ ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലുമുള്ള എല്ലാവർക്കും പ്രചരിപ്പിക്കണമെന്നും ശ്രീ ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു. പീഡിതമായ ഭുവനത്തിൽ ഇത് അഭികാമ്യമായ സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരും. അപ്പോ നമ്മുടെ ഇന്നത്തെ ഈ കാലത്ത് നമ്മളൊക്കെ ജനിച്ചിരിക്കുന്നത് ഏത് ഭൂമിയിലാണ്? ഭാരത ഭൂമിയിലാണ് അല്ലെ. ഇത്രയും പുണ്യഭൂമിയായിട്ടുള്ള ഭാരത ഭൂമിയിൽ നമുക്ക് എത്രയോ പുണ്യം ചെയ്തിട്ടാണ് നമുക്ക് അങ്ങനെ ഒരു ജന്മം കിട്ടുന്നത് തന്നെ. ആ ഭാരത ഭൂമിയിൽ ജനിച്ചിട്ട് ഭഗവാനെ കുറിച്ച് എല്ലാവരും കേൾക്കണം, സഗൗരവം മനസ്സിലാക്കണം എന്ന് മഹാപ്രഭു ആഗ്രഹിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മള് ലോകത്തിലെ എല്ലാ സ്ഥലത്തും ഭഗവാനെ കുറിച്ചുള്ള ഈ ശാസ്ത്രം പറഞ്ഞു കൊടുക്കണം, എത്തിക്കണം എന്നാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദർ ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് സ്ഥാപിച്ചത് അല്ലെ. ഇപ്പൊ എല്ലായിടത്തും എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് കേൾക്കാൻ അതുകൊണ്ട് സാധിക്കുന്നു. എല്ലാ ഇസ്കോൺ സെന്ററിലും രാവിലെ 8 മണിക്ക് ഭാഗവതം പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ഇസ്കോൺ സെന്ററിലും ഉണ്ടെന്നാണ് അറിയുന്നത്. അപ്പോ എല്ലാവർക്കും ഭാഗവതവും ഭഗവാനെ കുറിച്ചുള്ള കഥകളും കേൾക്കാനുള്ള ഒരു സൗകര്യം ഇസ്കോൺ ചെയ്തു കൊടുക്കുകയാണ്. പീഡിതമായ ഭുവനത്തിൽ ഇത് അഭികാമ്യമായ സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരും. എന്താണ് പീഡിതം എന്ന് പറയാൻ കാരണം? നമ്മളൊക്കെ ത്രിവിധ ക്ലേശങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ. മായയാണ് നമ്മളെ, മഹാമായ നമ്മളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ ഒരു ഭുവനത്തില് വളരെ സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരുന്നത് ശ്രീമദ് ഭാഗവതവും അതുപോലെ ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രമായ ഭഗവത്ഗീതയും ആണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. മാതാ ശിശൂനാം നിധിനം സുതാനാം നിശമ്യ ഘോരം പരിതപ്യമാന തദാരുതദ്ബാഷ്പകലാകുലാക്ഷി താം സാന്ത്വയന്നാഹ കിരീടമാലി. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. മാതാ ശിശൂനാം നിധനം സുതാനാം നിശമ്യ ഘോരം പരിതപ്യമാന തദാരുതദ്ബാഷ്പകലാകുലാക്ഷി താം സാന്ത്വയന്നാഹ കിരീടമാലി. മാതാവ് ശിശുക്കളുടെ, നിധനം കൂട്ടക്കൊല, സുതാനാം പുത്രന്മാരുടെ, നിശമ്യ ശ്രവിച്ച ശേഷം, ഘോരമായ, പരിതപ്യമാന വിലപിച്ചുകൊണ്ട്, തഥാ ആ സമയം, അരുത കരയുവാൻ ആരംഭിച്ചു, ബാഷ്പകല ആകുല അക്ഷി നേത്രങ്ങളിൽ അശ്രുക്കളോടുകൂടി, താം അവളെ, സാന്ത്വനിപ്പിച്ചുകൊണ്ട്, ആഹ അരുളി ചെയ്തു, കിരീടമാലി അർജുനൻ. വർത്തനം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. പാണ്ഡവരുടെ 5 പുത്രരുടെ ജനയിത്രിയായ ദ്രൗപദി തന്റെ പുത്രന്മാരുടെ കൂട്ടക്കുരുതിയുടെ വാർത്തയറിഞ്ഞ് ദുഃഖാർത്തയായി അശ്രുക്കൾ നിറഞ്ഞ നയനങ്ങളോടെ വിലപിക്കാൻ ആരംഭിച്ചു. ആ കൊടിയ നഷ്ടത്തിൽ അവളെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അർജുനൻ അവളോട് ഇപ്രകാരം സംസാരിച്ചു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? 5 മക്കളും നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത് അല്ലെ. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ആകെ 5 പുത്രന്മാരെ ദ്രൗപദിക്ക് ഉണ്ടായിരുന്നിട്ടുള്ളൂ. ആ 5 പുത്രന്മാരെയും ഒറ്റയടിക്ക് അവിടെ കൊല്ലുകയാണ് ചെയ്തത് ദ്രൗണി അഥവാ അശ്വത്ഥാമാവ്. അപ്പൊ അവരുടെ 5 പുത്രന്മാരുടെയും ജനയിത്രിയായ ദ്രൗപദി തന്റെ പുത്രന്മാരുടെ കൂട്ടക്കുരുതിയുടെ വാർത്തയറിഞ്ഞ് ദുഃഖാർത്തിയായി അശ്രുക്കൾ നിറഞ്ഞ നയനങ്ങളോടെ വിലപിക്കാൻ ആരംഭിച്ചു. ആ കൊടിയ നഷ്ടത്തിൽ അവളെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അർജുനൻ അവളോട് ഇപ്രകാരം, അപ്പൊ ഭർത്താവായിട്ടുള്ള അർജുനൻ ദ്രൗപദിയെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സദാശുചസ്പ്രമൃജാമി ഭദ്രേ. കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടോ? പ്രമൃജാമി ഭദ്രേ യത് ബ്രഹ്മബന്ധോ ശിര ആതതായിനഃ ഗാണ്ഡീവമുക്തൈർവിശിഖൈരുപാഹരേ ത്വാക്രമ്യ യത് സ്നാസ്യസി ദഗ്ധപുത്രാം
എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ ശുചസ്തേ പ്രമൃജാമി ഭദ്രേ. തഥാ സുജസ്തേ പ്രമൃജാമി ഭദ്രേ. യദ്ബ്രഹ്മബന്ധോ ശിര ആദതായിനഃ. ആയതായിനഃ. കാണ്ഡീവ മുക്തൈർവിശിഖൈരുപാഹരേ. സ്വാക്രമ്യ യത്നാസ്യസി ഹരേ കൃഷ്ണ. തഥാ ആ സമയം മാത്രം ശുചഃ ദുഃഖനിമിത്തമായ അശ്രുക്കൾ തേ നിന്റെ പ്രമൃജാമി തുടയ്ക്കും ഭദ്രേ അല്ലയോ ഭദ്രേ കുലീന സ്ത്രീ. യത് എപ്പോൾ ബ്രഹ്മബന്ധോഹോ ഒരു അധപതിച്ച ബ്രാഹ്മണന്റെ ശിരസ് ആദതായിനഃ ആക്രമിയുടെ ഗാണ്ഡീവമുക്തൈഹി ഗാണ്ഡീവം എന്ന ധനുസിനാൽ എയ്ത വിശിഖൈഹി അസ്ത്രങ്ങളാൽ ഉപാഹരെ നിനക്ക് സമ്മാനിക്കും. നീ സ്വയം ആക്രമ്യ അതിൽ ഏറിക്കൊണ്ട് യത് ഏത് സ്നാസിസി നീ സ്നാനം ചെയ്യുക ദഗ്ധപുത്ര പുത്രന്മാരെ ദഹിപ്പിച്ച ശേഷം. നർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. അല്ലയോ ഭദ്രേ എന്റെ ഗാണ്ഡീവ ധനുസിൽ നിന്നുള്ള അസ്ത്രങ്ങളാൽ ആ ബ്രാഹ്മണന്റെ ശിരസ് ഛേദിച്ച് നിനക്ക് സമ്മാനിച്ചതിന് ശേഷം ഞാൻ നിന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് നിന്റെ മിഴികളിലെ അശ്രുക്കൾ തുടയ്ക്കും. അനന്തരം നിന്റെ പുത്രന്മാരുടെ ചില ദഹിപ്പിച്ച ശേഷം അവന്റെ ശിരസിൽ ചവിട്ട് നിന്നുകൊണ്ട് നിനക്ക് സ്നാനം ചെയ്യാം. ഇവിടെ ഉപയോഗിക്കുന്ന വാക്ക്, അതായത് ദ്രൗണി അഥവാ അശ്വത്ഥാമാവിനെ ഉപയോഗിക്കുന്ന വാക്ക് ബ്രഹ്മബന്ധോഹോ എന്നാണ്. അതായത് ബ്രാഹ്മണന്റെ ബന്ധു. ഒരിക്കലും നമ്മൾ എങ്ങനെയാണ് ബ്രാഹ്മണൻ എന്ന് പറയാ, ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജനിച്ച ഒരു കുട്ടി ബ്രാഹ്മണനാണെന്ന് പറയില്ല. ഇവിടെ ദ്രോണാചാര്യരുടെ നമ്മള് ഭഗവത്ഗീതയില് തുടക്കത്തിൽ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ശുദ്ധ ബ്രാഹ്മണനാണ് എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ദ്രുപദന്റെ പുത്രൻ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി, അതായത് ദ്രോണരെ കൊല്ലാൻ വേണ്ടി പാകത്തിൽ ഒരു കുട്ടി ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ദ്രുപദൻ ഒരു യജ്ഞം ചെയ്ത് അതിൽ നിന്ന് യജ്ഞശിഷ്ടമായിട്ട് വന്നിട്ടുള്ളതാണ് ദ്രൗപദിയും അതുപോലെ ദൃഷ്ടദ്യുമ്നനും. രണ്ട് മക്കളും വന്നിട്ടുള്ളത് ആ യജ്ഞാഗ്നിയിൽ നിന്ന് വന്നിട്ടുള്ള കുട്ടികളാണ്. അപ്പൊ അവിടെ ദൃഷ്ടദ്യുമ്നനെ എന്നിട്ട് ആയോധന കല അഭ്യസിക്കാൻ വേണ്ടി വിടുന്നതും ദ്രോണാചാര്യരുടെ അടുത്താണ്. ആ ദ്രോണാചാര്യര് തന്റെ ശത്രുവിന്റെ മകനാണെന്ന് കണക്കാക്കാതെ ആ കുട്ടീനെ എല്ലാ ആയോധന കലയും പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒരു ശരിയായ ബ്രാഹ്മണൻ, അല്ലെ, ശുദ്ധ ബ്രാഹ്മണനാണെന്ന് പറഞ്ഞത്. ഇവിടെ ആ ബ്രാഹ്മണന്റെ പുത്രനായിട്ടുള്ള അശ്വത്ഥാമാവ് ബ്രഹ്മബന്ധു എന്നാണ് പറയുന്നത്. അതായത് അവരെ ബ്രാഹ്മണനായിട്ട് കണക്കാക്കുന്നില്ല, ബ്രാഹ്മണന്റെ ബന്ധു എന്ന് മാത്രമേ കണക്കാക്കുന്നുള്ളൂ. എന്തുകൊണ്ടാണ്? അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് അശ്വത്ഥാമാവിടെ ചെയ്തത്, അല്ലെ. ഇവിടെ അർജുനൻ പറയാണ്, അല്ലയോ ഭദ്രേ എന്റെ ഗാണ്ഡീവ ധനുസിൽ നിന്നുള്ള അസ്ത്രങ്ങളാൽ ആ ബ്രാഹ്മണന്റെ ശിരസ് ഛേദിച്ച് നിനക്ക് സമ്മാനിച്ചതിന് ശേഷം ഞാൻ നിന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് നിന്റെ മിഴികളിലെ അശ്രുക്കൾ തുടയ്ക്കും. ഇപ്പോ അവനെ, അല്ലെ, അവന്റെ ശിരസ് ഛേദിച്ചിട്ട് നിനക്ക് സമ്മാനിക്കാം. എന്നിട്ട് അവന്റെ അവന്റെ ശരീരത്തിന്റെ മുകളിൽ നിന്ന് നിനക്ക് സ്നാനം ചെയ്യാം. നമുക്കറിയാം അശ്വത്ഥാമാവിൻ ദ്രൗപദി അവിടെ പ്രതിജ്ഞ എടുക്കുന്നുണ്ടല്ലേ. എവിടെയാണ് പ്രതിജ്ഞ എടുക്കുന്നത്? അല്ല, അത് കുരുക്ഷേത്രത്തില് വസ്ത്രാക്ഷേപ സമയത്താണ്, അല്ലെ, ആ പ്രതിജ്ഞ. അതെ, ദ്രൗപദിയുടെ പ്രതിജ്ഞ അപ്പോഴാണ്, ഈ സമയത്തല്ല. അപ്പൊ ഇവിടെ അർജുനൻ പറയാണ്, അവനെ ഞാൻ കൊന്നിട്ട് അവന്റെ ശിരസ് നിനക്ക് സമ്മാനമായിട്ട് തരാം. അനന്തരം നിന്റെ പുത്രന്മാരുടെ ചിത ദഹിപ്പിച്ച ശേഷം അവന്റെ ശിരസിൽ ചവിട്ടി നിന്നുകൊണ്ട് നിനക്ക് സ്നാനം ചെയ്യാം. അപ്പൊ ഇതാണ് അർജുനൻ ദ്രൗപദിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഭവനത്തെ അഗ്നിക്കിരയാക്കുകയോ വിഷപ്രയോഗം നടത്തുകയോ മാരക ആയുധങ്ങളുമായി പെട്ടെന്ന് കടന്ന് ആക്രമിക്കുകയോ ധനം കൊള്ളയടിക്കുകയോ കൃഷിസ്ഥലങ്ങൾ അപഹരിക്കുകയോ ഒരുവന്റെ പത്നിയെ വശീകരിക്കുകയോ ചെയ്യുന്ന ശത്രുവിനെ ആക്രമി എന്ന് വിശേഷിപ്പിക്കുന്നു. അത്തരം ഒരു ആക്രമി ആണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ ബ്രാഹ്മണ പുത്രൻ എന്നറിയപ്പെടുന്നവനായാലും ഏത് പരിതസ്ഥിതിയിലും നിശ്ചയമായും ശിക്ഷിക്കപ്പെടണം. ഇപ്പോ നമ്മള് തുളസി പ്രദക്ഷിണം ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചൊല്ലുന്നത്? യാനി കാനീച്ച പാപ്പാനി ബ്രഹ്മഹത്യാദി കാനീച്ച, അല്ലെ. ഒരു ബ്രാഹ്മണനെ കൊന്നു കഴിഞ്ഞാൽ അത്രയും വലിയ പാപമാണെന്നാണ്. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? ആ
അശ്വത്ഥാമാവ് ചെയ്ത പ്രവൃത്തി അവനെ ആ ഒരു ബ്രാഹ്മണൻ എന്ന ഒരു ക്വാളിറ്റി ഇല്ലാത്തവനാക്കി മാറ്റി. അവൻ ഏത് കാറ്റഗറിയിലേക്ക് വന്നു? ആദദായിനഹ അല്ലെ, അങ്ങനെ ഒരു കാറ്റഗറിയിലേക്കാണ് അവൻ വരുന്നത്. വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ശിര ആദദായിനഹ, നമുക്ക് ഇവിടെ കാണാം. ആദദായിന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത്തരത്തിലുള്ള ഒരു നരാധമൻ. ഈ 6 കാര്യങ്ങൾ, ഭവനത്തെ അഗ്നിക്കിരയാക്കുക, വിഷപ്രയോഗം നടത്തുക, മാരകായുധങ്ങളുമായി പെട്ടെന്ന് ആക്രമിക്കുക, ധനം കൊള്ളയടിക്കുക, കൃഷിസ്ഥലങ്ങള് അപഹരിക്കുക, അന്യന്റെ പത്നിയെ അപഹരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെയാണ് ആദദായിനഹ എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വ്യക്തി വധാർഹനാണ് എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അത് ബ്രാഹ്മണനാണെങ്കിൽ പോലും ആ വ്യക്തി വധാർഹനാണ്, നിശ്ചയമായും ശിക്ഷിക്കപ്പെടണം. അശ്വത്ഥമാവെന്ന ആക്രമിയുടെ ശിരച്ഛേദം നടത്തുമെന്ന് ശപഥം ചെയ്യുമ്പോൾ അശ്വത്ഥമാവ് ബ്രാഹ്മണ പുത്രനാണെന്ന് അർജുനന് നല്ലവണ്ണം അറിയാമായിരുന്നു. അപ്പോ ഇങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കുമ്പോൾ തന്നെയും അർജുനന് അറിയാം അവൻ ബ്രാഹ്മണനാണ്. പക്ഷെ ബ്രാഹ്മണനെ വധിച്ചാൽ എന്താണ്? മഹാപാപമാണ് അല്ലെ. പക്ഷെ അതൊന്നും കൺസിഡർ ചെയ്യാതെ, കാരണം എന്തുകൊണ്ടാണ്? അവൻ ആദദായിനഹ എന്ന ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. എന്നാൽ ബ്രാഹ്മണൻ എന്ന് വിളിക്കപ്പെടുന്ന അവൻ കശാപ്പുകാരനെ പോലെ പ്രവർത്തിക്കിയാൽ അവനെ അർജുനൻ അപ്രകാരം തന്നെ കണക്കാക്കി. നീചൻ എന്ന് തെളിയിച്ച അത്തരം ബ്രാഹ്മണപുത്രനെ വധിക്കുന്നതിൽ പാപം ഉണ്ടാകുന്ന പ്രശ്നമേ ഇല്ല. അപ്പൊ അർജുനൻ മുഴുവൻ ഭഗവത്ഗീതയും കേട്ടിട്ടാണ് യുദ്ധം കഴിഞ്ഞത് അല്ലെ. യുദ്ധം തുടങ്ങുമ്പോഴന്നെ ഇല്ല, ഭഗവത്ഗീത മുഴുവൻ ഭഗവാനിൽ നിന്ന് കേട്ടു. അപ്പൊ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ആദദായിന ആയിട്ടുള്ള ആളുകളെ നമുക്ക് വധിക്കാം, അവര് വധാർഹരാണ്. മാത്രമല്ല അർജുനനാണെങ്കിൽ ക്ഷത്രിയനുമാണ് അല്ലെ. ക്ഷത്രിയന്റെ ഡ്യൂട്ടിയാണത്. അതൊരിക്കലും ക്ഷത്രിയന് പാപം കൊടുക്കുന്ന ഒരു പ്രവൃത്തിയല്ല. അതുകൊണ്ട് അവനെ വധിക്കുന്നതിൽ ഒരു പാപം ഉണ്ടാകുന്ന പ്രശ്നമില്ല എന്ന് അർജുനൻ തീരുമാനിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി പ്രിയാം ബൽഗു വിചിത്ര ജൽപൈഹി സസാംഗയിത്വാ മിത്രസൂതഃ അന്വാദ്രവക്തം ശിഖുഗ്രധന്വാ കവിത്വജോ ഗുരുപുത്രം രഥേന. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രിയാം ഭഗവതേ വാസുദേവായ മാതാജി ചൊല്ലിത്തരും. മാതാജി ചൊല്ലുന്നത് കേട്ട് എല്ലാവർക്കും ചൊല്ലാം. ഹരേ കൃഷ്ണ. ഒരു റിതം ഇല്ലാതെ ചൊല്ലുമ്പോൾ ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ വിചിത്ര ജൽപൈഹി അന്വാദ്രവക്തം ശിഖുഗ്രധന്വാ വിധ്വജോ ഗുരുപുത്രം രഥേന. ഹരേ കൃഷ്ണ. ഇതി പ്രകാരം പ്രിയാം പ്രിയപ്പെട്ടവളെ കൽഗു മധുരം വിചിത്ര വിവിധങ്ങളായ ജൽപൈഹി പ്രസ്താവനകളാൽ സ അദ്ദേഹം സാന്ത്വയിത്വ തൃപ്തിപ്പെടുത്തിയിട്ട് അച്യുത മിത്രസൂതഃ ഒരിക്കലും വീഴ്ച സംഭവിക്കാത്ത ശ്രീകൃഷ്ണ ഭഗവാന്റെ മിത്രവും തേരാളിയുമായി നയിക്കപ്പെടുന്ന അർജുനൻ അന്വാദ്രവത് പിന്തുടർന്നു ദംശിതഃ കവചത്താൽ സംരക്ഷിതനായി ഉഗ്രധന്വ ഉഗ്രമായ ആയുധങ്ങളാൽ സജ്ജീകൃതനായി കവിധ്വജഃ അർജുനൻ ഗുരുപുത്രം ആയോധന ആചാര്യന്റെ പുത്രൻ രഥേന രഥത്തിൽ കയറി. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. മിത്രവും തേരാളിയുമായ ഒരിക്കലും വീഴ്ച സംഭവിക്കാത്ത ശ്രീകൃഷ്ണ ഭഗവാനാൽ നയിക്കപ്പെടുന്ന അർജുനൻ ഇപ്രകാരമുള്ള പ്രസ്താവനകളാൽ പ്രിയപ്പെട്ടവളെ സാന്ത്വനപ്പെടുത്തി. അനന്തരം പടച്ചട്ടയണിഞ്ഞ് ഉഗ്രങ്ങളായ ആയുധങ്ങളും ഏന്തി തേരിലേറി അദ്ദേഹത്തിന്റെ ആയോധന ആചാര്യസുതനായ അശ്വത്ഥാമാവിനെ പിന്തുടരാൻ പുറപ്പെട്ടു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? മിത്രവും തേരാളിയുമായ ഒരിക്കലും, ഭഗവാന്റെ സുഹൃത്ത് എന്ന് പറയുന്നതാണ് ഇവിടെ. മിത്രവും തേരാളിയുമായ ഒരിക്കലും വീഴ്ച സംഭവിക്കാത്ത ശ്രീകൃഷ്ണ ഭഗവാനാൽ നയിക്കപ്പെടുന്ന അർജുനൻ. അർജുനൻ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഭഗവത്ഗീതയിൽ ഭഗവാൻ കൊടുത്ത ഉപദേശപ്രകാരം അല്ലെ. കറക്റ്റ് ആയിട്ട് അതിന് ഒരു അണുകിട വ്യതിചലിക്കാതെയാണ് അർജുനൻ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് മിത്രവും തേരാളിയുമായ ഒരിക്കലും വീഴ്ച സംഭവിക്കാത്ത ശ്രീകൃഷ്ണ ഭഗവാനാൽ നയിക്കപ്പെടുന്ന അർജുനൻ എന്നിവിടെ പറഞ്ഞത്. ഇപ്രകാരമുള്ള പ്രസ്താവനകളാൽ പ്രിയപ്പെട്ടവളെ സാന്ത്വനപ്പെടുത്തി. അതായത് ഞാൻ അവനെ വധിച്ചിട്ട് എനിക്ക് കൊണ്ടുതരാം, എന്നിട്ട് മക്കളുടെ
ചിത ദഹിപ്പിച്ചതിന് ശേഷം നീ അവന്റെ ശരീരത്തിന്റെ മുകളിൽ കയറി നിന്ന് സ്നാനം ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. അത്തരത്തിലുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് സാന്ത്വനപ്പെടുത്തി പടച്ചട്ട അണിഞ്ഞ് ഉഗ്രങ്ങളായ ആയുധങ്ങളുമേന്തി തേരിലേറി അദ്ദേഹത്തിന്റെ ആയോധന ആചാര്യസുതനായ, അതായത് ഗുരുപുത്രനാണ് അല്ലെ, ഗുരുവിന്റെ പുത്രൻ എന്നുള്ളതാണ്, ആയോധന ആചാര്യസുതനായ അശ്വത്ഥാമാവിനെ പിന്തുടരാൻ പുറപ്പെട്ടു. അപ്പോ അർജുനനെ ഈ ആയോധന കലയൊക്കെ അഭ്യസിപ്പിച്ചത് ആരാണ്? ദ്രോണാചാര്യരാണ്. അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ പുത്രനാണ് അശ്വത്ഥാമാവ്. അങ്ങനെയുള്ള അശ്വത്ഥാമാവിനെ തേടി ഇറങ്ങി അർജുനൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ബാക്കി നമുക്ക് അടുത്ത ദിവസം നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതമുക്തിസ്യ കൃപാസിന്ധുഭ്യോ പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, नित्याय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा ഹരേ കൃഷ്ണ.